ഹലോ ഗൈസ്, അപ്പോൾ ചുമ്മാ ഇരുന്നപ്പോൾ ഇങ്ങനെ തോന്നിയ ഒരു വീഡിയോ എടുക്കാം. ഉച്ചയായപ്പോഴാണ് തോന്നിയത് ഒരു വീഡിയോ എടുക്കാം. അങ്ങനെ ഫോണുമായിട്ട് വെളിയിൽ ഇറങ്ങിയപ്പോൾ നല്ല മഴക്കോള്, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഞങ്ങളുടെ വീട്, നാട്ടിലെ വീടിതാ. അങ്ങനെ ചോറ്, അച്ചാർ, തൈര്, ചമ്മന്തി, മുട്ട, സാമ്പാർ, പിന്നെ പപ്പടം, ഇതെല്ലാം കൂടെ കൂട്ടി ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു മൂവിയൊക്കെ കണ്ട് അവിടെ ഇരുന്നു. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് ഓച്ചിറ അമ്പലത്തിൽ പോകാമെന്ന് കരുതി. പിന്നെ ഓച്ചിറ എല്ലാം കയറി തൊഴുത് അവിടെ എല്ലാം ഒന്ന് നടന്നിടക്കി ഇരുന്നിട്ട് പിന്നെ ഒരു ജ്യൂസ് കുടിക്കാൻ കയറി. പക്ഷേ ഷാർജ കുടിച്ച് ചേട്ടൻ്റെ മുഖം കൊണ്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ കയറി, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ.